ഹായ് വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഗീതു പ്രശാന്ത്. ഞാനിന്ന് വന്നിട്ടുള്ളത് 3 വ്യത്യസ്ത തരം ഓട്സ് സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള എന്നാൽ വളരെ ടേസ്റ്റി ആൻഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഓട്സ് റെസിപ്പീസാണ്. ഓട്സ് നമുക്കറിയാം ഫൈബർ റിച്ച് ആണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്സ്, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. 100 ഗ്രാം ഓട്സിൽ ഏകദേശം 11 ഗ്രാം ഫൈബർ ഉണ്ട്. ഹൈ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ വയറ് നിറഞ്ഞ ഫീൽ ഒരുപാട് നേരം തരും. കൂടാതെ പതിയെ ഡൈജസ്റ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ് ഓട്സ്. ഇത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ തന്നെ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഓട്സ് കൊണ്ടുള്ള ഫസ്റ്റ് സ്മൂത്തി റെസിപ്പിയിലേക്ക് പോവാം. ഇത് ചോക്കോ ബനാനോ ഓട്സ് സ്മൂത്തിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തി റെസിപ്പിയാണ്. വളരെ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ റോസ്റ്റ് ചെയ്ത ഓട്സ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സ്മൂത്ത് റെഡിയാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്ത ഓട്സിൽ നിന്ന് ഒരു 1/4 കപ്പ് അളവിൽ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ചെറിയ റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. റോബസ്റ്റ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പഴുത്ത ഒരു ചെറിയ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുരുകളഞ്ഞ 2 ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറാണ്. അതായത് മധുരം ഇല്ലാത്ത കൊക്കോ പൗഡർ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ ജാറൊന്ന് അടച്ച ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്കോ ബനാന ഓട്സ് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്മൂത്തി റെസിപ്പിയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടി കുറച്ചുകൂടി കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ക്രേവിങ്സ് ഒഴിവാക്കാൻ ഇത് വളരെ നല്ലതാണ്. ഡയറ്റ് ചെയ്യുന്നവരുടെ പലരുടെയും പ്രശ്നമാണ് ചോക്ലേറ്റിനോടുള്ള ഒരു ആസക്തി. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് വളരെ പ്രയോജനം ചെയ്യും. കാരണം കൊക്കോ പൗഡറാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചോക്ലേറ്റി ടേസ്റ്റി ആൻഡ് ക്രീമി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ ചോക്കോ ബനാന സ്മൂത്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി സെക്കൻഡ് സ്മൂത്തി നോക്കാം. പീനട്ട് ബനാന ഓട്സ് സ്മൂത്തിയാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്മൂത്തിക്കായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് അളവിൽ റോസ്റ്റഡ് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരു കളഞ്ഞ ഈന്തപ്പഴമാണ്. ഇത് ഞാൻ ചെറിയതായതുകൊണ്ട് 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോബസ്റ്റ പഴമാണ്. ചെറിയ 2 റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത്തപ്പഴമാണെങ്കിൽ 1 എണ്ണം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഹെൽത്തി ഫാറ്റിനും ഹൈ പ്രോട്ടീനും വേണ്ടിയിട്ട് 1 സ്പൂൺ അളവിൽ പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാച്ചുറൽ പീനട്ട് ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പീനട്ട് ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 10-15 റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. ഇതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണിത്. നല്ല ക്രീമി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ക്രഞ്ചി ആൻഡ് ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒരു ക്രഷ് ചെയ്ത പീനട്ട് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. ഇത് തൈറോയ്ഡ് പേഷ്യൻസ്, PCOD PCOS ഉള്ളവർ എല്ലാവർക്കും തന്നെ വളരെ യൂസ്ഫുള്ളാണ്. വളരെ ഫില്ലിംഗ് ആയിട്ടുള്ള സ്മൂത്തി വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ തേർഡ് സ്മൂത്തിയിലേക്ക് പോവാം. ഇത് ആപ്പിൾ ബനാന ഓട്സ് സ്മൂത്തിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ എടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് അളവിൽ റോസ്റ്റ് ചെയ്ത ഓട്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കുരുകളഞ്ഞ ഈന്തപ്പഴമാണ്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്ത ആപ്പിളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ തൊലി കളയാതെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൊലി കളഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ്ഡ് ആപ്പിൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പീനട്ട് ബട്ടർ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ പീനട്ട് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫൈനലായിട്ടുള്ള ആപ്പിൾ ഓട്സ് സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും വേണമെങ്കിൽ കുറച്ച് ക്രഷ് ചെയ്ത പീനട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതും വളരെ ഫില്ലിംഗ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണ്. തൈറോയ്ഡ് പേഷ്യൻസ്, PCOD, PCOS കൂടാതെ ഡയബറ്റിക് പേഷ്യൻസ് എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ തന്നെ ഒരുപാട് നേരം വയറ് നിറഞ്ഞ ഫീലിംഗ് തരുന്നതുകൊണ്ട് തന്നെ എക്സ്ട്രാ കലോറീസ് ഒന്നും ശരീരത്തിൽ എത്താതെ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. 3 സ്മൂത്തി റെസിപ്പീസും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. PCOD ഒക്കെ ഉള്ളവർ പാൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവും, കാരണം ഇതിൽ പാലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർ ബ്രേക്ക്ഫാസ്റ്റിന് മറ്റ് ഭക്ഷണങ്ങൾക്ക് പകരം ഇതൊന്ന് ഉൾപ്പെടുത്തി നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള 3 വെയിറ്റ് ലോസ് ഓട്സ് സ്മൂത്തീസാണ്. കൂടാതെ തന്നെ ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സ്മൂത്തീസാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണിലെ ഓൾ കൂടി പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ ലഭിക്കും. അപ്പോൾ പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. സീ യു സൂൺ. താങ്ക്സ് ഫോർ വാച്ചിങ്.